ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കലോത്സവത്തിൻ്റെ പാർട്ട് 3 വ്ളോഗാണ്. അപ്പോൾ കഴിഞ്ഞ 2 വ്ളോഗ് കാണാത്തവരെന്തായാലും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഗേൾസിൻ്റെ പവർഫുൾ പെർഫോമൻസ്, ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര രോമാഞ്ചം വന്നു. സീരിയസ്ലി അവർ അത്ര എഫേർട്ട് ഇട്ടിട്ടാണ് കളിച്ചത്. എനിക്ക് എന്താ പറയാൻ വാക്കുകളില്ല. അപ്പം ഞാൻ ആ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ മലയാളം ഡ്രാമയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇവന് നല്ല ഐശ്വര്യമാണ്, കാരണം കഴിഞ്ഞ സഹോദരിക്ക് ഇംഗ്ലീഷ് ഡ്രാമക്ക് ഞാൻ ഇവനെ ഡ്രാക്കുള ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ തെയ്യത്തിൻ്റെ ഫേസ് മേക്കപ്പാണ് ഞാൻ ചെയ്തത്. ഇനിയും വെച്ചടി എനിക്ക് മേക്കപ്പ് ചെയ്യാൻ സാധിക്കട്ടെ ഇവൻ്റെ ഫേസിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ തെയ്യം സെറ്റാണ്. കുറേ ടൈം എടുത്തോന്ന് വെച്ചാൽ കുറേ ടൈമൊന്നും എടുത്തില്ല. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമ്മുടെ മേക്കപ്പ് തീരും. തട്ടിക്കൂട്ട് മേക്കപ്പാണ്, പ്രൊഫഷണലായിട്ടല്ല ചെയ്തേക്കുന്ന ഗൈസ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.